ഒരു കാര്യത്തിൽ ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുന്നു, കാരണം ഏറ്റവും റിസ്ക് പിടിച്ചൊരു മണ്ഡലമാണ്. 80,000-90,000 വോട്ട് മാത്രമുള്ള ഒരു വയനാട് മണ്ഡലത്തിലേക്ക് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനെ തന്നെ നിയോഗിച്ചിരിക്കുന്ന ഒരു പൊളിറ്റിക്കൽ മെസ്സേജാണ്. രാഹുൽ ഗാന്ധിയെ നേരിടാൻ കരുത്തനായ ബി ജെ പി സ്ഥാനാർത്ഥി ഇറക്കിയിരിക്കുന്നു. അതുകൊണ്ട് ബി ഡി ജി എസിന് സീറ്റ് കൊടുക്കാതെ നിങ്ങൾ ആ സീറ്റ് ഏറ്റെടുത്തതിലും ബി ജെ പി സംസ്ഥാന അധ്യക്ഷനെ തന്നെ നിയോഗിച്ചതിലും നിങ്ങളുടെ രാഷ്ട്രീയ ധൈര്യത്തെ ഞാൻ അഭിനന്ദിക്കുന്നു. പക്ഷേ നിങ്ങൾ എവിടെ നിന്ന് വോട്ട് കണ്ടെത്തും? ഡോക്ടർ അരുണിന്റെ നല്ല വാക്കുകൾക്ക് ഞാൻ കൃതജ്ഞതയുള്ളവനാണ്. അരുണെ, 2019 അല്ല 2024. 2024 വയനാട്ടുകാരുടെ മനോഗതി ആയിരുന്നില്ല 2019. 2019 നിങ്ങൾ പറഞ്ഞ 4.5 ലക്ഷം ഒക്കെ കൊടുക്കുമ്പോൾ നിങ്ങൾ ഉൾപ്പെടെ നിങ്ങൾ അംഗീകരിക്കണമെന്നില്ല. കേരളത്തിലെ മാധ്യമങ്ങളും രാഷ്ട്രീയക്കാരും പറഞ്ഞു, ഇത് അടുത്ത പ്രധാനമന്ത്രിയാണ് അയാൾ. വയനാട് പോലുള്ള ഒരു പിന്നോക്കം നിൽക്കുന്ന കർഷകരും വന്യജീവികളും ഒക്കെ ആക്രമിക്കുന്ന സംസ്ഥാനത്തിന് അദ്ദേഹം വന്നു കഴിഞ്ഞാൽ വലിയ എന്തൊക്കെയോ ഉണ്ടാകുമെന്ന് പ്രത്യാശിച്ചു. താങ്കൾ തന്നെ ഇൻട്രോയിൽ പറഞ്ഞു, ഇവിടുത്തെ ആളുകളുടെ ആവലാതി ഒന്ന് കേൾക്കാൻ, ഭാഷ ഒന്നും തടസ്സമാണെന്ന് ഞാൻ പറയുന്നില്ല, വേണ്ട, അദ്ദേഹം കേൾക്കണ്ട, ഇവിടെ വരണ്ട. ഇവിടുത്തെ കോൺഗ്രസ്സുകാർ പറഞ്ഞിട്ട് പാർലമെൻറ്റിൽ എപ്പോഴെങ്കിലും അദ്ദേഹം എഴുന്നേറ്റ് വയനാടിൻ്റെ ഭീഷണമായ പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടോ? മാത്രമല്ല, വയനാട്ടുകാർ ഇന്നൊരു കാര്യം തിരിച്ചറിയുന്നു, ഒരു മുന്നണിയാണ് ഈ രണ്ടുപേരും. ഇവർ ഒരു മുന്നണിയൊക്കെ ഉണ്ടാകുന്നത് അപ്പുറത്തുള്ള ഇപ്പോഴൊക്കെ ഞങ്ങൾ ആദർശത്തിൻ്റെ പേരിലാണ് എന്നാണല്ലോ. ഒരാദർശത്തിൻ്റെ പേരിൽ, ആശയത്തിൻ്റെ പേരിൽ ഒന്നിച്ചിരിക്കുന്നവർ ഇവിടെ വന്ന് കടുപിടി കൂടേണ്ടി വരുന്നതിൻ്റെ അവ്യക്തത എന്താണ്? ഈ കൂട്ടർക്ക് ഈ രാജ്യം ഏൽപ്പിച്ചാൽ നാളെ വയനാട്ടുകാരുടെ ഗതി എന്തായിരിക്കുമെന്നുള്ള ചിന്ത കൂടിയില്ലേ? ഇതൊന്നുമല്ല അരുണെ വയനാട്ടുകാർ നേരിടുന്ന പ്രശ്നം. താങ്കൾ പറഞ്ഞ മാതിരി ഇവിടുത്തെ ഗതാഗത പ്രതിസന്ധിയുണ്ട്, ആരോഗ്യരംഗത്തെ ചികിത്സാരംഗത്തെ പ്രതിസന്ധിയുണ്ട്, കാർഷിക മേഖലയിലെ പ്രതിസന്ധിയുണ്ട്, വന്യജീവി ആക്രമണത്തിൻ്റെ പ്രതിസന്ധിയുണ്ട്. ഇതൊക്കെ അഡ്രസ്സ് ചെയ്യാൻ ഇത്രയും കാലം മാറി ഭരിച്ച ഇവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ള വേദനകരമായ അനുഭവമല്ലേ? ഒന്നുകൂടി ഞാൻ പറയും, ഈ രണ്ട് കൂട്ടർക്കും ഉണ്ടായിരുന്ന സാമ്പിൾ ഡോസ് ആയിരുന്നു ഏറ്റവും അവസാനം നമ്മുടെ മാനന്തവാടി പരിസരത്തുണ്ടായിരുന്ന കാട്ടാനാക്രമണത്തിൽ. ഒരു കൂട്ടരെ നേരിട്ടത് കുപ്പിയും കല്ലുമായിരുന്നു, അവരെ ഓടി ഒളിക്കേണ്ടി വന്നു. രണ്ട് MLA ഇവിടെ വന്നു, ജനങ്ങളെ കാണാൻ, ജനങ്ങൾ കൃത്യം മനസ്സിലായി ഇവരൊക്കെ എന്താ ചെയ്യുന്നത്, എന്തിനാണ് വരുന്നത് എന്ന്. അതുകൊണ്ട് കുപ്പിയും കല്ലുമായി നേരിട്ടു. മറ്റാളുകൾക്ക് ഇവിടെ വരാൻ പോലും ധൈര്യം ഉണ്ടായിരുന്നില്ല, ഇത്തരത്തിൽ അഭീകരിക്കാൻ പോലും ധൈര്യം ഉണ്ടായിരുന്നില്ല. ആ സമയത്തൊക്കെ വയനാടിന് അഡ്രസ്സ് ചെയ്ത് ആരാണ് എന്ന് അവർക്ക് അറിയാം. പിന്നെ താങ്കൾ ചോദിച്ച ചോദ്യം, വോട്ടിൻ്റെ എണ്ണം വിശ്വസിക്കാൻ സാധിക്കുമായിരുന്നു അരുണെ? നമുക്ക് ഒരു 5 കൊല്ലം മുമ്പ് CPM 34 കൊല്ലം ഭരിച്ച ത്രിപുര അവർക്ക് നഷ്ടപ്പെടുമെന്ന്, 24 കൊല്ലം ഭരിച്ച ബംഗാൾ ത്രിപുരയിൽ ഒരു BJP ഗവൺമെൻറ് ഉണ്ടാകുമെന്ന് ഉറങ്ങുന്ന ഉറക്കത്തെ നമ്മൾ വിശ്വസിച്ചിരുന്നോ? അമേഠിയിൽ നിന്ന് രാഹുൽ ഗാന്ധി ഓടി ഇവിടെ എത്തുമെന്ന് എൻ്റെ സുഹൃത്ത് പറഞ്ഞമാതിരി വയനാട്ടുകാരെ സ്നേഹിച്ച് വന്നതാണോ അദ്ദേഹം? അദ്ദേഹം സിറ്റിംഗ് MP ആയത് വയനാട്ടുകാരോടുള്ള പ്രതിബദ്ധത കൊണ്ടല്ല. ഏറെ വർഷക്കാലം കോൺഗ്രസ്സുകാർ സേവിച്ച് സന്തോഷം കൊണ്ട് അവരെന്ത് കൊടുക്കുമെന്ന് അറിഞ്ഞ് വയനാട്ടിലെത്തി. ഇപ്പൊ വയനാട്ടുകാരും അനുഭവിക്കുന്ന ഇതേ വേദനയും പ്രയാസവും അല്ലേ? അതായത് അമേഠിയുടെ വേദന വയനാട്ടുകാർ അഭിമുഖീകരിക്കുന്നു. താങ്കൾ നേരത്തെ പറഞ്ഞല്ലോ, വന്യജീവി ആക്രമണം, ആരോഗ്യ പ്രശ്നങ്ങൾ, ഇതൊക്കെ വയനാട്ടിലുണ്ട്. പക്ഷേ നിങ്ങളുടെ MP ആവാൻ വേണ്ടി മത്സരിച്ചു കൊണ്ടിരിക്കുന്ന സ്ഥാനാർത്ഥി പറയുന്നത് താൻ ആദ്യം പാർലമെന്റിലെത്തിയിൽ ചെയ്യാൻ പോകുന്ന സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റി ഗണപതി വട്ടം എന്നാക്കുമെന്നാണ്. അതാണോ ഈ വയനാടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം? TP അരുണിന്റെ ഉള്ളിലുള്ള അവതാരകനാണോ അല്ലെങ്കിൽ രാഷ്ട്രീയമാണോ? എവിടെയാ സുരേന്ദ്രൻ? മാധ്യമപ്രവർത്തകൻ അല്ല, എവിടെ? റിപ്പബ്ലിക്കൻ. ഇന്നലെ കൊടുത്ത റിപ്പബ്ലിക്കന്റെ അഭിമുഖത്തിൽ എന്ത് പറഞ്ഞു? ഗണപതി വട്ടം എന്നാക്കുമത്രേ സുൽത്താൻ ബത്തേരി. ആ ഒരു കാര്യം മാത്രമാണോ സുരേന്ദ്രൻ പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞതാണ് ഞാൻ പറഞ്ഞത്. മറ്റൊരു കാര്യം കൂടി പറഞ്ഞു, വയനാട്ടിലെ കാർഷിക പ്രതിസന്ധിക്ക് വന്യജീവികളുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് പ്രതികരണം ഉണ്ടാകും. വയനാട്ടിൽ കേന്ദ്ര ഗവൺമെന്റ് അനുവദിച്ച മെഡിക്കൽ കോളേജ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നുള്ള കുറ്റകരമായ അനാസ്ഥമം ലഭ്യമാക്കുന്ന നടപടി ഉണ്ടാകും. വയനാട്ടില് ഇന്ത്യ രാജ്യത്ത് അത്യപൂർവമായി റെയിൽവേ ഗതാഗതം ഇല്ലാത്തൊരു സംസ്ഥാനമാണ്, ഒരു പ്രദേശമാണ് വയനാട്. ഈ വയനാട്ടിലേക്ക് അതിനെക്കുറിച്ച് പഠനം നടത്താൻ പോലും അനുവദിക്കാൻ സംസ്ഥാനത്തിന് അതിനാവശ്യമായ തുക നീക്കിവെക്കും. എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞു?